ഹലോ ഗൈസ്, നോക്കണം എന്താ വെച്ചാൽ പുതിയൊരു വീട്ടിൽ എല്ലാവർക്കും ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൈസ് നമുക്ക് ഇപ്പോൾ ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വണ്ടി ഒരിടത്തും കൊണ്ട് വയ്ക്കാനും പറ്റില്ല, സേഫായിട്ട് ഒരിടത്തും കൊണ്ട് വയ്ക്കാൻ പറ്റില്ല കേട്ടോ. നമ്മളിവിടെ അത്യാവശ്യത്തിന് കൊണ്ടുവച്ചിട്ട് നമ്മൾ ദൈവമേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ വണ്ടിയൊക്കെ വെച്ചിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഒട്ടും സേഫല്ല നമ്മൾ പുറത്ത് വണ്ടി കൊണ്ടുവയ്ക്കണം. നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് വരെ അടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ വണ്ടി ഒട്ടും സേഫല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ V3-ക്കകത്ത് GPS കയറ്റാൻ പോകണം കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ GPS നമ്മൾ വണ്ടിക്കകത്ത് കയറ്റി കഴിഞ്ഞുള്ള പ്രയോജനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കൊണ്ടുവച്ചിട്ട് നമുക്ക് സേഫായിട്ട് കൊണ്ടുപോയി, സേഫ് എന്ന് വിചാരിച്ച് നമ്മൾ കൊണ്ടുപോയിക്കുന്നിടത്തു നിന്നായിരിക്കും നമ്മുടെ വണ്ടിയൊക്കെ അടിച്ചുകൊണ്ട് പോകണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാർക്ക് ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇതും അപ്പുറം വരെ എന്ന് പറഞ്ഞ് വണ്ടി വാങ്ങി കൊണ്ടുപോയിച്ചിട്ട് 100-150 എവിടെ കൊണ്ടുപോയിട്ട് വണ്ടി തള്ളി കയറണം, ആക്സിഡൻറ്റ് ആവണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പുറം വരെ എന്ന് പറഞ്ഞ് വണ്ടി വാങ്ങി കൊണ്ടുപോയിട്ട് അങ്ങ് കൊല്ലം വരെ പോകും. അതങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. പിന്നെ ഈ കാര്യങ്ങൾ മാത്രമല്ല, ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു സാധനത്തിനകത്ത് പറഞ്ഞുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ, എന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ഇരുന്ന് കൊണ്ട് തന്നെ അറിയാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മുടെ GPS ട്രാക്കർ വെച്ചിട്ടുണ്ടെങ്കിൽ. ആ ഒരു സാധനം നമ്മുടെ V3-ക്കകത്ത് എന്തെങ്കിലും കയറ്റാൻ പോകണം കേട്ടോ. V3 ഞാൻ കൂടുതൽ യൂസ് ചെയ്യണം. അപ്പോൾ എന്തായാലും V3-ക്കകത്ത് കയറാം. പിന്നെ നമ്മുടെ 390 പണിയായിട്ടിരിക്കണം. അപ്പോൾ അത് എന്തായാലും പണി കഴിഞ്ഞിട്ട് ആ സാധനത്തിൽ എന്തായാലും സെറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ ബൈക്കിന് മാത്രമല്ല കേട്ടോ, കാറിന്, വലിയ വലിയ വണ്ടികൾക്ക്, ഏത് വണ്ടിയായിരുന്നാലും നമുക്ക് ആ ഒരു GPS വണ്ടിക്കകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും നമ്മുടെ ബൈക്കിനകത്ത് എന്തായാലും ഫസ്റ്റ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് അതേപോലത്തെ സാധനം തന്നെ നമ്മുടെ എന്തായാലും 390 നമ്മുടെ കാറിനകത്തൊക്കെ എടുത്ത് കയറ്റാം കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ V3-ക്കകത്താണ് നമ്മൾ എന്തെങ്കിലും കയറ്റാൻ പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ബൈക്കുള്ളവരൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് അഭിപ്രായം തന്നെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറുപിടില്ല പോലെ നമ്മുടെ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത വിലയ്ക്ക് പിടിച്ചിരിക്കുക. അപ്പോൾ തന്നെ നമ്മളിവിടെ ചേരുന്നതാണ്. ഓക്കെ, ബേസിക്കലി നമ്മുടെ ബൈക്കിനകത്ത് നമുക്ക് GPS എന്തായാലും സെറ്റ് ചെയ്യാൻ കേട്ടോ. സാധനം കണ്ടിരിക്കുന്നത് ഇതാണ് നമ്മുടെ ആ ഒരു പ്രോഡക്റ്റ് അഞ്ചുണ്ട് കേട്ടോ. Fleettrack എന്ന് പറയുന്നത് കണ്ട. അപ്പോൾ ഇതിനകത്ത് 1 ഇയർ വാറൻറ്റി ഉണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളുണ്ട് കേട്ടോ. 1 ഇയർ വാറൻറ്റി ഉണ്ട്. പിന്നെ ഈ സാധനം നിങ്ങൾക്ക് വാങ്ങാനായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവരുടെ സൈറ്റിൽ നിന്ന് തന്നെ, Fleettrack എന്ന് പറയുന്ന അവരുടെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. കണ്ടതുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോൺ, സ്നാപ്ഡീൽ, ഫ്ലിപ്കാർട്ട്, eBay അങ്ങനത്തെ സൈറ്റുകളിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. ഞാൻ ആമസോൺ, അതേ കണക്കുള്ള ആമസോൺ വിയ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് വിയ നിങ്ങൾക്ക് വാങ്ങുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ എന്ന് തോന്നുന്നത്. അതാകുമ്പോൾ ട്രാക്ക് ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലും സാധനം ഓർഡർ ചെയ്യാം കേട്ടോ. ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഫാമിലിയെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും, ബൈക്ക് ട്രാക്ക് ചെയ്യാം, നമ്മുടെ ഒരു ടീമിനെ നമുക്ക് ട്രാക്ക് ചെയ്യാം. അവരിപ്പം എവിടെയെങ്കിലും ട്രക്കിംഗ് ഒക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ട്രാക്ക് ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാറ്, പിന്നെ വലിയ വലിയ ട്രക്കുകൾ, ഏത് വണ്ടിയായാലും നമുക്ക് ട്രാക്ക് ചെയ്യാം. പിന്നെ പെറ്റ്സിനെയൊക്കെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനും ഉണ്ട്, ആരെങ്കിലും അടിച്ചുകൊണ്ട് വയ്ക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ രീതിക്ക് അപ്പം അത് ഒരുപാട് ഫീച്ചേഴ്സ് ഈ സാധനത്തിനകത്തുണ്ട് കേട്ടോ. എല്ലാം പറഞ്ഞുതരാം. നമുക്ക് എന്തായാലും വണ്ടിക്കകത്ത് ഈ സാധനം സെറ്റ് ചെയ്യാൻ കേട്ടോ. ഇതിൽ തന്നെ വയേർഡ് ടൈപ്പും വയർഡ് അല്ലാത്ത സാധാ ഒരു ജസ്റ്റ് ഒരു കട്ടണക്കിരിക്കുന്ന പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ഇത് വയേർഡ് ടൈപ്പാണ്. അപ്പോൾ എന്തായാലും ഈ സാധനം നമുക്ക് വണ്ടിക്കകത്ത് സെറ്റ് ചെയ്യണം. ഈ വയേർഡ് ടൈപ്പൊക്കെ മോസ്റ്റ്ലി പറഞ്ഞത് നമ്മുടെ വണ്ടികൾക്കൊക്കെയാണ്. അല്ലാതെ ഈ പെറ്റിന്, നമ്മുടെ ടീമിനെയൊക്കെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫാമിലി ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് വയേർഡ് അല്ലാത്ത ജസ്റ്റ് ഒരു കട്ടണക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സാധനം നമുക്ക് വാങ്ങുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ സാധനം നമുക്ക് നമ്മുടെ വണ്ടിയിൽ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇത് വന്നിട്ട് അറിയാവുന്നവരുടെ കൊടുത്തിട്ട് മാത്രം വണ്ടിയിൽ എന്തെങ്കിലും കണക്ട് ചെയ്യാം കേട്ടോ. കണക്ഷനൊക്കെ പക്കയായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ വലിയ സീനാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അറിയാവുന്നവരെ കൊടുത്ത് എന്തായാലും സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, പക്ഷേ ഈ പ്രോഡക്റ്റിനകത്ത് പറഞ്ഞത് ഫസ്റ്റ് വന്നിട്ട് അവരുടെ ഒരു വിസിറ്റിംഗ് കാർഡ് കണക്ക് ഉള്ളൊരു കാർഡുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് യൂസർ മാനുവൽ കണക്കുള്ള ഒരു കാർഡുണ്ട്. റിലേ വെച്ച് നമുക്ക് കൊടുക്കാം. അതായത് എഞ്ചിനിൽ കണക്ട് ചെയ്തിട്ടും കൊടുക്കാം, അല്ലാതെ നോർമലായിട്ടും കൊടുക്കാൻ പറ്റും കേട്ടോ. വിത്ത് റിലേ ടൈപ്പ് ഉണ്ട്. അതെങ്ങനെയാണ് കണക്ട് ചെയ്യാന്നുള്ള കാർഡിൽ ഈ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു സാധനമാണ് നമ്മുടെ വണ്ടിക്കകത്ത് നമ്മൾ കണക്ട് ചെയ്യണം കേട്ടോ. ഇതിനകത്താണ് നമ്മൾ സിമ്മൊക്കെ ഇട്ട് യൂസ് ചെയ്യണത്. നമ്മുടെ എയർടെലിൻ്റെ ഒരു സിം ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അത് ഇതിനകത്ത് തന്നെ നമുക്ക് പറഞ്ഞുണ്ട് കേട്ടോ. വാങ്ങുമ്പം ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കൂടെ തന്നെ കിട്ടും. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേ, ഇതിൻ്റെ ഈ റിലേ പറഞ്ഞുണ്ട്. റിലേ നമ്മൾ എഞ്ചിനിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓണും ഓഫും നമുക്ക് എവിടെ ഇരുന്ന് കൊണ്ട് തന്നെ ഫോൺ വെച്ചിട്ട് ചെയ്യാൻ പറ്റണം. നമ്മുടെ ഫ്രണ്ട് വണ്ടി എവിടെയും കൊണ്ടുപോയിട്ട് അവൻ കൊല്ലം വരെ പോകണമെന്ന് പറഞ്ഞിട്ട് കാസർഗോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് പോണ വഴിക്ക് തന്നെ വണ്ടി ഓഫ് ചെയ്ത് നിർത്തിയിട്ട് നമുക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റും കേട്ടോ. ആപ്പിനകത്ത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അത് ഈ റിലേ കണക്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടി നമുക്ക് ഓഫ് ചെയ്ത് വെച്ചിട്ട് എവിടെ പോണേ തിരിച്ച് വീട്ടിലെവിടാന്ന് പറയാം. അപ്പോൾ അതാണ് സംഭവം. അത് നമുക്ക് വണ്ടി നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റും. അത് ഇപ്പോൾ ഒരാൾ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതായിരുന്നാലും നമുക്ക് വണ്ടി ഓഫ് ചെയ്ത് അവിടെ നിർത്താം. നമുക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ആപ്പിനകത്ത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, വണ്ടി ഓഫ് ചെയ്യാൻ പറ്റും. നമുക്ക് ടപ്പനെ തന്നെ കളൻ്റെ വണ്ടി ചെന്നെടുക്കാൻ പറ്റും. അതാണ് സെറ്റപ്പ്. അല്ലെന്നുണ്ടെങ്കിൽ കൂട്ടുകാരുടെ കാണിച്ചാലും അങ്ങനത്തെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. അത് ബൈക്ക് മാത്രമല്ല, എല്ലാ വണ്ടികളിലും പറ്റും കേട്ടോ. എല്ലാ സെറ്റപ്പും പറ്റും. പിന്നെ ഇതിനകത്താണ് ഫ്യൂസ് പറഞ്ഞത് കേട്ടോ. ഫ്യൂസ് പറഞ്ഞത് പിന്നെ ബാറ്ററി കണക്ട് ചെയ്തിട്ട് കണക്ട് ചെയ്യാനുള്ള 2 പിൻ ഇവിടെയുണ്ട്.
ഈ ഒരു സൈഡ് പറഞ്ഞാൽ പിന്നെ വരണത് ഈ ഒരു ഇതിനകത്ത് നമുക്ക് കണക്ട് ചെയ്യാം. അയ്യോ, ഈ ഇതിനകത്ത് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അതാണ് കണ്ട, ഇവിടെ ഒരു പിന്നുണ്ട്, അതിലോട്ടാണ് അത് കണക്ട് ചെയ്യാനുള്ളത്. ഗൈസ് അങ്ങനെ ഈ ഒരു GPS വന്നിട്ട് എന്തായാലും ഞാൻ വണ്ടിക്കകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് കേട്ടോ. ഇൻസ്റ്റാൾ ചെയ്തിട്ട് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഗൈസ് അങ്ങനെ നമ്മുടെ വണ്ടിക്കകത്ത് എന്തായാലും നമ്മൾ GPS സെറ്റാക്കി കേട്ടോ. കണ്ടത് വേണ്ടിയിരിക്കുന്നു. പിന്നെ ഇതിനകത്ത് നമ്മൾ വന്നിട്ട് ആ റിലേ സെറ്റാക്കിയില്ല. റിലേ ഇതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റിലേ സെറ്റാക്കിയിട്ടില്ല. റിലേ സെറ്റാക്കാതെ നമ്മൾ ബാക്കിയുള്ളത് മാത്രമേ എന്തായാലും കണക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അതെന്തായാലും നമ്മൾ വണ്ടിയിൽ കണക്ട് ചെയ്യണല്ലോ കേട്ടോ. തൽക്കാലം എന്തായാലും കണക്ട് ചെയ്യണം. നമുക്ക് അല്ലാതുള്ള സെറ്റ് മാത്രം മതി. ഇത് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടിയിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ 390 പണി ചെയ്യുമ്പോൾ അതിലോട്ട് നമ്മൾ മാറ്റും കേട്ടോ ഈ GPS വന്നിട്ട്. അപ്പം തൽക്കാലം ഇതിലെന്തായാലും നമ്മൾ സെറ്റാക്കി വെക്കുന്നതാണ്. കുറച്ച് ചെറിയ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ 390 പണിയുള്ളൂ. അപ്പോൾ അതിന് ശേഷം എന്തായാലും അതിൽ നൈസായിട്ട് സെറ്റാക്കി വയ്ക്കുക. അതുകൊണ്ട് അതിനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റിലേ എന്തായാലും മാറ്റി വെച്ച് റിലേ നമ്മൾ തുറന്നില്ല. നമുക്ക് എന്തായാലും ബാക്കിയുള്ളത് എന്തായാലും സെറ്റാക്കി വെക്കണം. പിന്നെ ഈ ഒരു GPS നമ്മൾ വണ്ടിക്കകത്ത് എവിടെയാണ് വയ്ക്കണതുള്ളതെന്നുള്ളത് കാര്യം എന്തായാലും കാണിക്കുള്ളൂ. ബാക്കി കണക്ഷൻ എല്ലാം കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഒരു സൈഡ് ഫെയറിങ് അഴിച്ച് മാറ്റിയതുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വണ്ടിക്കകത്ത് ഈ സാധനം എവിടെയാണ് വയ്ക്കണമെന്നുള്ളത് കറക്റ്റ് പറയണം കേട്ടോ. വീഡിയോ ഞാൻ ഇന്ന സ്ഥലത്താണ് വയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കയായിട്ട് വണ്ടി അടിച്ചുകൊണ്ട് പോകണം. ആ ഒരു സാധനത്തിന് മാത്രം അഴിച്ച് മാറ്റിയിട്ട് അവർക്ക് നൈസായിട്ട് വണ്ടി എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. പക്ഷേ കുറച്ച് സമയത്തേക്ക് എന്തായാലും ഇതിനകത്തും ചെറിയൊരു ബാറ്ററി സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അറിയാൻ പറ്റും, ഈ GPS ഇരിക്കുന്ന അറിയാൻ പറ്റും. പക്ഷേ GPS ഊരി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ GPS കിടക്കുന്ന സ്ഥലം മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനെന്തായാലും മാക്സിമം സേഫായിട്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാത്ത രീതിയിൽ എവിടെയെങ്കിലും സേഫായിട്ട് ഈ സാധനം നമ്മൾ ഒളിപ്പിച്ച് വയ്ക്കണം കേട്ടോ. അപ്പോൾ അതെന്തായാലും കാണിക്കില്ല. അതെന്തായാലും വണ്ടിക്കകത്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് എങ്ങനെയാണെന്നുള്ള കാര്യം എന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ കിസിങ്ങനെ നമ്മുടെ വണ്ടിക്കകത്ത് GPS ഫുള്ള് സെറ്റാക്കി പക്കയാക്കി വെച്ചിട്ടെ എവിടെയാണ് വെച്ചതെന്നുള്ള കാര്യം ആർക്കും അറിഞ്ഞൂടാ. എനിക്ക് മാത്രം അറിയാം ഞാൻ എവിടെയാണ് വെച്ചതെന്നുള്ളത്. ഇല്ലെങ്കിൽ വണ്ടി ഫുള്ള് കിറ്റ് പറിച്ച് മാറ്റി കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ പറ്റും എവിടെയാണ് വെച്ചതെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ വയ്ക്കുന്നത് വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ സേഫിന് സാധനം സേഫായിട്ട് വണ്ടിയിലിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോക്കകത്തുള്ള കാണിക്കാത്ത. എന്തായാലും അതൊരു പ്രൈവസിയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ആരുമായിട്ട് ഷെയർ ചെയ്യും വേണ്ട. ഈ വണ്ടിക്കകത്ത് വയ്ക്കുന്ന കാര്യം ആരുമായിട്ട് പറയുകയും വേണ്ട. പിന്നെ നമ്മുടെ ഈ വണ്ടിക്കകത്ത് ഈ സെറ്റ് ചെയ്തിരിക്കുന്ന സാധനം എങ്ങനെയാണ് ഫോണിൽ വർക്ക് ചെയ്യണമെന്നുള്ള കാര്യം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അത് ആപ്പിനകത്ത് നമ്മുടെ ആപ്പിനകത്ത് എന്തായാലും വരും. Fleettrack എന്ന് പറയുന്ന ആപ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ കണ്ടോ, ഇതിനകത്ത് സേഫ് പാർക്കിംഗ് എന്ന് പറയുന്ന സംഭവം ഉണ്ട് കേട്ടോ. ആ സേഫ് പാർക്കിംഗ് നമുക്ക് എന്തായാലും ഓണാക്കിയിടാം. വണ്ടി നമ്മൾ സേഫായിട്ട് ഒരിടത്ത് പാർക്ക് ചെയ്ത് വെച്ചിരിക്കണമെന്നുള്ളത് കണ്ടോ. ആ സാധനം എനേബിൾ ആയിട്ടുണ്ട്. അതിലൊരു റെഡ് ഔട്ട്ലൈൻ വന്നേണ്ട, അത് എനേബിൾ ആയിട്ടുണ്ട്. ഈ ഒരു റെഡ് സർക്കിൾ, ഇത് ഈ കാണുന്ന നമ്മുടെ വണ്ടി ഇവിടെ വീട്ടിലിരിപ്പുണ്ട്. ഈ ഒരു റെഡ് സർക്കിളിൻ്റെ ഇവിടെ നിന്ന് പുറത്തോട്ട് വണ്ടി പോയി കഴിഞ്ഞാൽ 10 മീറ്റർ ചുറ്റളവിൽ നിന്ന് വണ്ടി പുറത്ത് പോയി കഴിഞ്ഞാൽ അതറിയാൻ പറ്റും കേട്ടോ. നമുക്ക് പക്കയായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ അലാറം വരും. അപ്പോൾ അതെന്തായാലും ജസ്റ്റ് അതെങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം കേട്ടോ. ഇതിങ്ങനെ എനേബിൾ ചെയ്തിട്ട് വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് പോകുമ്പോൾ സൗണ്ട് കേൾക്കും എന്നുള്ള കാര്യം എന്തായാലും നമുക്ക് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും ഫുള്ള് സെറ്റായിട്ട് നമുക്ക് എന്തായാലും വരാം കേട്ടോ. ഓക്കെ, ഈ സാധനങ്ങളെടുത്ത് വീടിനകത്ത് വയ്ക്കട്ടെ. നമ്മുടെ വണ്ടി വന്നിട്ട് സേഫ് പാർക്കിങ്ങിലാണ് ഇപ്പം സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പം നമ്മളറിയാതെ നമ്മുടെ വണ്ടി ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാൻ പോണത്. അപ്പോൾ എന്തായാലും വണ്ടി എടുത്ത് ഇച്ചിരി അങ്ങോട്ട് പോയി നോക്കാം. സേഫ് പാർക്കിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മൾ മറ്റേ റിലേ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓണാക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ആ റിലേ ഒന്നും ഞാൻ എന്തെങ്കിലും കൊടുത്തില്ല. ഞാൻ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, കണക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാറ്റി കേട്ടോ. നമുക്കത് ആക്യുറേറ്റ് ആയിട്ട് എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അങ്ങനെ സൗണ്ട് കേട്ട് തുടങ്ങി കേട്ടോ. ആ അലാറത്തിൻ്റെ സൗണ്ട് എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു. ഒരു 50-100 മീറ്റർ, 50 എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. കണ്ടോ, നോ ഇറ്റ്സ് മീ എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി. സേഫ് പാർക്കിംഗ് ഇത് കണക്ക് ഭയങ്കര സൗണ്ടായിട്ട് അടിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, നമ്മുടെ വണ്ടി നമ്പർ കൊടുത്തിട്ട് ഉണ്ട്. നോ ഇറ്റ്സ് മീ, ഇത് ഞാൻ തന്നെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മാറും കേട്ടോ. അതാണ് സെറ്റപ്പ്. അപ്പോൾ എന്തായാലും അലാറം കേൾക്കണമുണ്ട് കേട്ടോ. അത് അടിപൊളി. നമുക്ക് അലേർട്ട് ഭയങ്കര സൗണ്ടായിട്ട് കിട്ടണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു സീനുമില്ല, നൈസായിട്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ആരെങ്കിലും വണ്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ 50 മീറ്ററാണ് ഇത് പറയണത്. ഒരു 100 മീറ്റർ കഴിഞ്ഞപ്പം സൗണ്ട് കേട്ട് തുടങ്ങി കേട്ടോ. പെട്ടെന്ന് ഞാൻ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ ഒരു ഇതിൽ എന്തായാലും കൊള്ളാം. അങ്ങനെ വണ്ടി കൊണ്ട് നമ്മൾ നേരെ വീട്ടിലെത്തി. ഇനി ഇതിനകത്ത് എങ്ങനെയാണ് നമ്മൾ ട്രാക്ക് ചെയ്തെന്നുള്ള കാര്യം എന്തായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതിനകത്ത് നമ്മുടെ വണ്ടി ഇതുണ്ട്, വീട്ടിൽ ഇതുണ്ട്, ഇവിടെ തന്നെ നിൽപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എത്ര നേരം വണ്ടി മൂവിങ്ങിലുണ്ടായിരുന്നു, പിന്നെ എത്ര നേരം വണ്ടി ഐഡിലുണ്ടായിരുന്നു, എത്ര നേരം പാർക്കിങ്ങിലുണ്ടായിരുന്നുള്ള കാര്യങ്ങളൊക്കെ പക്കയായിട്ട് ഇതിനകത്ത് അറിയാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് പോയ ഡീറ്റെയിൽ അത് പക്കയായിട്ട് ഇതിനകത്ത് അറിയാൻ പറ്റും കേട്ടോ. എന്താ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ നമ്മൾ എത്ര മണിക്ക് ഏതൊക്കെ സൈഡിൽ കൂടെ പോയെന്നുള്ളത് പക്കയായിട്ട് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. എത്ര കിലോമീറ്റർ സ്പീഡിൽ ഇതിനകത്ത് പോയിട്ടുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് എവിടെയൊക്കെ പോയിട്ട് നമ്മൾ വന്നെന്നുള്ള കാര്യങ്ങൾ എന്തായാലും പക്കയായിട്ട് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. നമ്മൾ പോയിട്ട് തിരിച്ച് വന്ന് അതേ വരുന്ന വഴി എല്ലാം അതേ കാണിക്കുന്നുണ്ട്. സമയവും
എത്ര കിലോമീറ്റർ സ്പീഡിൽ നമ്മൾ പോയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം പക്കയായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡീറ്റെയിൽ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാർ എവിടെയെങ്കിലും വണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് ഓവർ സ്പീഡൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് കിട്ടും കേട്ടോ. അതെന്തായാലും ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വരാം. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് ട്രാക്കിങ് കാര്യങ്ങളൊന്നാണ് നമ്മൾ നോക്കിയത്, എത്ര കിലോമീറ്റർ പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ സമയം എവിടെയൊക്കെ പോയി എന്നുള്ളത് കാര്യങ്ങളും അറിയാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഓവർ സ്പീഡിലൊന്ന് പോയി നോക്കാം. ഞാൻ 60 ഇതിൽ ലിമിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇട്ടിട്ടുണ്ട് ഞാൻ കണ്ടോ അലാർട്ടിൽ കണ്ടോ 60 ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ 60 മേളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അലാറം വരും കേട്ടോ. അപ്പോൾ അതെന്തായാലും ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതുകൂടെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും എന്തായാലും പറഞ്ഞുതരാം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ വെച്ചിട്ടുള്ള ഈ ഒരു ഓവർ സ്പീഡ് എന്ന് പറഞ്ഞ് വെച്ചിട്ടുള്ള ഹലോ ഓവർ സ്പീഡ് എന്ന് പറഞ്ഞ് വെച്ചിട്ടുള്ളത് ജസ്റ്റ് 60 km/h ആണ് കേട്ടോ. അപ്പോൾ അതിനെ മാറ്റി 80 ആക്കാം. നമുക്കിപ്പോൾ തൽക്കാലം എനിക്ക് 80 കയറാൻ വയ്യാത്തത് കൊണ്ട് 60 തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് ഇച്ചിരി അപ്പുറത്തെ റോഡിൽ പോയിട്ട് എന്തായാലും സെറ്റാക്കാം കേട്ടോ. 60 ഒന്ന് കയറ്റി നോക്കാം. അപ്പം നോട്ടിഫിക്കേഷൻ എങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കാര്യം എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ജസ്റ്റ് ഒന്ന് വണ്ടി കൈ കൊടുത്ത് ഒന്ന് 60 മേളിലോട്ട് കയറ്റി നോക്കാം കേട്ടോ. 70 സംതിങ് ഒക്കെ പോയാണ് കേട്ടോ. മതി, നമ്മളെന്ത് ഏകദേശം 90 അടുപ്പിച്ചൊക്കെ പോയി കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരണോ എന്നുള്ള കാര്യം എന്തായാലും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോൾ ഓവർ സ്പീഡിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ജസ്റ്റ് 60 കിലോമീറ്റർ മേളിലോട്ട് നമ്മൾ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എത്ര പ്രാവശ്യം പോയിട്ടുണ്ടോ അതെല്ലാം നമുക്ക് പക്കയായിട്ട് അതിനകത്ത് തന്നെ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു GPS നമ്മുടെ വണ്ടിക്കകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് കണക്ക് തന്നെ വണ്ടി ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി അറിയാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി എവിടെയാണെന്നുള്ള കാര്യം അറിയാൻ പറ്റും. ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ട് ഇത് കണക്ക് കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ സമയത്ത് എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പെട്രോൾ പമ്പിൽ പോയ കാര്യങ്ങളാണ് ഇതിവിടെ കാണുന്നത്. ആ ഒരു സമയം എന്തായാലും നമുക്ക് സൈഡിൽ കാണാൻ പറ്റും. എത്ര km/h നമ്മൾ പോയി എന്നുള്ള കാര്യവും അറിയാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓവർ സ്പീഡ് എടുക്കാൻ പോയതാണ്. ഇതിപ്പോൾ പോയിട്ട് വീണ്ടും തിരിച്ച് പറഞ്ഞാണ്ടാ കണ്ട ഇടയ്ക്കിടയ്ക്ക് 66, 70, 80, 70, 77, 80 ഒക്കെ പോയിട്ടുണ്ട്. അപ്പം ഇതും അതിൻ്റെ ഇടയിൽ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പറഞ്ഞത് ഫുള്ള് ഡീറ്റെയിൽ ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ സേഫ് പാർക്കിംഗ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു റെഡ് മാർക്കിന് പുറത്ത് വണ്ടി പൊക്കി കഴിഞ്ഞാൽ നമുക്ക് പക്കയായിട്ട് അതും അറിയാൻ പറ്റും കേട്ടോ. ഇതാണ് ഇതിൻ്റെയൊക്കെ ബെനിഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ വണ്ടി സേഫായിട്ട് എല്ലായിടത്തും എവിടെ വേണോ നമുക്ക് ധൈര്യമായിട്ട് വണ്ടി കൊണ്ടുവയ്ക്കാൻ പറ്റും കേട്ടോ. അതാണ് പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ആ ഒരു റിലേ കൂടെ വണ്ടിക്കകത്ത് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാവിയുടെ ഇതിലും ഇഗ്നീഷൻ സ്വിച്ചിലുമാണ് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എപ്പോഴൊക്കെയാണ് ഓൺ ചെയ്യണത് എപ്പോഴൊക്കെയാണ് ഓഫ് ചെയ്യണതുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ പക്കയായിട്ട് അറിയാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി നമുക്ക് ആരെങ്കിലും നമ്മളറിയാതെ നമ്മളെ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആപ്പ് വെച്ച് തന്നെ മാനേജ് ചെയ്ത് വണ്ടി ഓഫ് ചെയ്യാൻ പറ്റും കേട്ടോ. വണ്ടി ഫുള്ള് ഓണാക്കാനൊക്കെ പറ്റും. പക്ഷേ ഇഗ്നീഷൻ സ്വിച്ച് ഓൺ ആക്കിയിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ പരിപാടിയാണ്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടിയുടെ അടുത്ത് പോയി എത്തിയിട്ട് നമുക്ക് നമ്മുടെ വണ്ടി സേവ് ചെയ്യാൻ പറ്റും. അതാണ് പരിപാടി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര സേഫായിട്ടുള്ള സാധനമാണ്. ഈ സാധനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, eBay, സ്നാപ്ഡീൽ ഇങ്ങനത്തെ സൈറ്റുകളിൽ നിന്ന് വാങ്ങാം. ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ സൈറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആമസോൺ വിയ വാങ്ങുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് വയർഡ് ടൈപ്പാണ്. വയർ അല്ലാത്ത ടൈപ്പ് ജസ്റ്റ് ഒരു കട്ട ടൈപ്പും ഉണ്ട്. അത് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ഇത് റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ഏത് വണ്ടിയിലും നമ്മുടെ കാറിലായാലും ബൈക്കിലായാലും ശരിയാണ് ഏത് വണ്ടിയിലായാലും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളും വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും വാങ്ങാം കേട്ടോ. ഈ GPS വാങ്ങുമ്പോൾ തന്നെ നമുക്ക് 1 year പ്ലാൻ വാലിഡിറ്റിയോടെയാണ് ഈ ഒരു സിമ്മ് വരണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ആപ്പിനകത്ത് നിന്ന് തന്നെ നമുക്ക് ഈ ഒരു പ്ലാന് തീരുമ്പോൾ നമുക്ക് റീചാർജ് ചെയ്യാനും പറ്റും. അതാണ് ഇതിൻ്റെ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും വണ്ടി നമുക്ക് എവിടെ വേണോ സേഫായിട്ട് കൊണ്ട് പാർക്ക് ചെയ്യാം. ഏത് വണ്ടിയായാലും നമ്മുടെ കാറിലായാലും ശരിയാണ് ബൈക്കിലായാലും ശരിയാണ് ലോറി, ബസ്, ഏത് വണ്ടി ആയിക്കോട്ടെ നമുക്ക് സേഫായിട്ട് നമുക്ക് വിശ്വാസത്തോടെ കൊണ്ട് വയ്ക്കാം. എവിടെ വേണോ കൊണ്ട് വയ്ക്കാം. ധൈര്യമായിട്ട് കൊണ്ട് പാർക്ക് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട്സിന് കൊടുക്കുമ്പോഴും ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. വണ്ടി എവിടേക്കാണ് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ കൂട്ടുകാരൊക്കെ ഉടായി പോയിട്ട് നമ്മുടെ വണ്ടി വാങ്ങാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നടക്കില്ല. നമ്മളെല്ലാം ട്രാക്ക് ചെയ്യും കേട്ടോ. അതാണ് പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഈ സാധനം എവിടെയാണ് വയ്ക്കണം എന്നുള്ള കാര്യം നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. നൈസായിട്ട് വണ്ടിയിൽ എവിടെയെങ്കിലും സേഫായിട്ട് ആരും എടുക്കാൻ പറ്റാത്ത രീതിയിൽ മാക്സിമം ഒളിപ്പിച്ച് എവിടെയെങ്കിലും ഹൈഡ് ചെയ്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വണ്ടിക്കകത്ത് എവിടെയാണോ വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം എന്തായാലും കാണിക്കാത്ത. ഇത്രയ്ക്കുള്ള വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വണ്ടി സേഫായിട്ട് കൊണ്ട് വയ്ക്കാനും താല്പര്യമുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എവിടെ വേണം വണ്ടി വയ്ക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അലാറവും ഫോണിൽ നോട്ടിഫിക്കേഷൻ അലാറവും കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറു വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാണ് ഡിസ്ലൈക്ക് ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.